ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ. ഇന്ന് ഞാനുള്ളത് ഒരു ബോട്ടിലാണ്. ഇന്ന് വെഞ്ചരിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന വണ്ടിയാണ്. നാളെ ഓട്ടത്തിന് തയ്യാറായി കിടക്കുന്നു. അപ്പം അതിൻ്റെ ഒരു വിശേഷമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പം ആവശ്യമുള്ളവർ ഇവരെ കോൺടാക്റ്റ് ചെയ്യുക. ഇവരുടെ നമ്പർ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇവരെ കോൺടാക്റ്റ് ചെയ്യുന്നവർക്ക് ഇവരെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ സപ്പോർട്ട് ചെയ്തു തരുന്നതായിരിക്കും. ഇതാണ് ഇതിൻ്റെ നടവഴി. ഇതിന് 3 ബെഡ്റൂമാണ് ഉള്ളത്. ആ 3 ബെഡ്റൂമും ഞാൻ കാണിച്ചു തരാം. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ആ ലൈറ്റിലായിട്ട് വേണേ അതവിടെ അവിടെ ഇട്ട്. ഇതൊരു ബെഡ്റൂമാണ്. ഇതൊരു ബെഡ്റൂം. ഉള്ളിലുള്ള ഇൻറ്റീരിയലും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അത് ഇരുന്ന് കഴിഞ്ഞാൽ അതിമനോഹരമായ രീതിയിൽ നമുക്ക് ഭംഗികളൊക്കെ ആസ്വദിച്ച് പോകാം. അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ അടുത്ത റൂമിലേക്ക് പോവാം. ധനുവനെ മോനെ, അതിനകത്ത് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് അപ്പുറം ഇട്ട്. അടുത്ത റൂമിൻ്റെ ഉൾഭാഗം കാണാം. ഇതാണ് അടുത്ത റൂം, രണ്ടാമത്തെ റൂം. ഫാമിലി കോട്ടാണ്. അതിൻ്റെ ഇൻറ്റീരിയലും കാര്യങ്ങളൊക്കെ ഇതേ രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് എൻ്റെ ബാത്റൂം. ഫാമിലിയുമായിട്ട് വന്ന് താമസിക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. അതുകൊണ്ട് എല്ലാവരും മാക്സിമം വന്ന് എൻജോയ് ചെയ്യൂ. ഇതാണ് അടുത്ത ബെഡ്റൂം, മൂന്നാമത്തെ ബെഡ്റൂം. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ കിച്ചൺ കാണാം. ഇതാണ് കിച്ചൺ. എല്ലാം നല്ല രീതിയിലാണ് മെയിൻറ്റെയിൻ ചെയ്തത്. ഇതിൻ്റെ വെഞ്ചരിപ്പും കാര്യങ്ങളൊക്കെ വണ്ടിയുടെ കഴിഞ്ഞതാണ്. അടുത്ത ദിവസം തന്നെ നാളെ തന്നെ ഓടി തുടങ്ങും. എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളും ഇവർക്കുണ്ടാവണം. ഞാനിവരുടെ നമ്പറും കാര്യങ്ങളൊക്കെയും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നമുക്ക് പുറത്തുള്ള വ്യൂസ് കാണാം.
അല്ലയോ വണ്ടി വരും. ഇതാണ് വണ്ടിയുടെ ബാക്ക്ഗ്രൗണ്ട്. എൻ്റെ ചെറുക്കൻ അവിടെ നിന്ന് വരണമെന്ന് തോന്നുകയില്ല, അവൻ അങ്ങനെ ആസ്വദിച്ചിരിക്കുക. നല്ലൊരു ഭംഗിയുള്ള ഇതാണ്. അപ്പം എല്ലാവരും വരിക, ഇവരുടെ കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. ഇവരുടെ നമ്പർ ഞാനകത്ത് ഇട്ടേക്കാം. ഞങ്ങളെ ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക.